കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴല്ല നമ്മുടെ ഇവിടല്ലേ ഏട്ടൻ എന്ന് വെച്ചത് ഈ പഴയ ആൾക്കാരില്ലേ സാപ്പിയൻസിന്റെ ടൈമിലാണ് അതുപോലത്തെ ഒരാൾ ഇവിടെ നിപ്പുണ്ടായിരുന്നു. ഞാൻ ഓർത്തു പ്രതിമയാണെന്ന്. അടുത്തു വന്നിട്ട് അനങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ എന്നിക്കാണ് കറക്റ്റ് അതേ ആൾക്കാരെ പോലെ തന്നെ. ആളിവിടെ ഉണ്ടായിരുന്നെങ്കി അടിപൊളിയായിരുന്നു അല്ലേ. ചേച്ചി വയ്യാത്ത അല്ലേ അയാള് അപ്പുറത്തെ പാലത്തെ പാല ആ പക്ഷെ അന്ന് ടൂ വീലർ മാത്രല്ലേ പോവുള്ളൂ. കുമാരേട്ടാ നാല് പേരുണ്ടല്ലോ. വണ്ടി കേറൂല, വണ്ടി കറങ്ങോ. എവിടെയും തട്ടിയല്ലേ, തിരിച്ചേൽപ്പിക്കേണ്ടതാണേ. കാർ കേറുന്ന പക്ഷേ ഇതൊക്കെ ഇത് ഓഫ്റോഡല്ല, ഇത് സാധാ വണ്ടിയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റണ? നമുക്ക് അവിടെ നടന്നു അന്നില്ല തണ്ടത്തിട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇടാ. ഇതല്ലേ മറ്റേ സാധനം? ഏത് മുരിക്കുമുള്ള വെയിലത്താ വെയില് ഇല്ല. വണ്ടിയൊക്കെ നിർത്തിയിട്ടതിന് ശേഷം ഇത് മറ്റേ ഈ ചാരാണ്. ഇത് ഇത് എന്ത് ശരി, നേരെ നോക്കുമ്പോ രാജമ്പല ഇറങ്ങിയവന. അയ്യോ ഞാൻ വെറുതെ വെറുതെ ഞാൻ ചോദിച്ചത് അപ്പുറത്ത് കേറാൻ പറ്റുന്നില്ലെന്നാണോ? അപ്പുറം വഴിക്ക് വഴിയില്ലെന്നാണോ? കമോൺ മാൻ, ഫോട്ടോ എടുത്തിട്ടുണ്ട് വാ. അങ്ങനെ നമ്മൾ ഫൈനൽ കാട്ടിൽ പോകുന്നു. കാട്ടിലല്ല, കോട്ടമല അല്ലേ. കോട്ടമല ഇങ്ങനെ പോണോ? അങ്ങോട്ട് പോവൂല, ഇങ്ങനെ പോകാൻ പറ്റില്ലേ? ഏ നേരെ പോയാലോ? പക്ഷെ അവിടെ അല്ലേ ശരിക്കും ഇറക്കവും കുത്തനെയൊക്കെ ഉള്ള. ഇത് അങ്ങനെ പോയാലാണോ? എന്നാ പിന്നെ ഇതിലൂടെ തന്നെ അല്ലേ സേഫ്. ഇവ അവനുണ്ടല്ലോ ദൈവം. ഇത് അമ്പലമായിരുന്നല്ലേ നീ പറഞ്ഞു. ഇപ്പോ ഈ കേറുന്ന ഇതാണ് മറ്റേ ഒടിയൻ ഷൂട്ട് ചെയ്തത്. ഒടിയൻ ഇടിയൻ കാലില് മുള്ളക്കായിട്ട് കേറിയിട്ടുണ്ട്. അജി പറഞ്ഞേ. എന്റെ അവസാനം എത്തിയിട്ടാട്ടമലിന്റെ ഇത് ഈ സ്ഥലം ഒടിയൻ ഒടിയൻ ഷൂട്ട് ചെയ്തതല്ലേ ഇത്. അപ്പൊ ഇതാ ആല ആലെന്ന് പറഞ്ഞ നീ. ഇതാ ഇതുണ്ട് തന്നെ
അതിന്റെ അടിയിൽ ഇരിക്കാൻ അടിപൊളിയായിരിക്കും അല്ലേ. ഒന്ന് പോയട ഇരുന്നിട്ട് അവനുണ്ട് ഒരു മദ്യ കുപ്പി ഉണ്ട്. ഇവിടെയാണോ വന്നെ? പക്ഷെ ഇവിടെ ആരും അടിക്കാറില്ലേ? ഇവിടെ ഇപ്പൊ ആരും അടിക്കാറില്ലേ? ഇവിടെ അന്ന് വന്നപ്പോ ഇതെല്ലാം വൃത്തിയായിരുന്നു. ഇതാ ചവറൊക്കെ കിടക്കണ. ഇതാണ് ആ സ്ഥലം. ഇതാണ് നിങ്ങൾ പറഞ്ഞ ആ സ്ഥലം. നിഗൂഢമായ കോട്ടമല. കൊറച്ചേ കേറിയോളല്ലോ നീ. നല്ല രസമുണ്ട്. ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ, വെയിറ്റ് ചെയ്യാ. ഓ ദേടാ വലിയ പുഴുടാ. അയ്യോ ഇവിടെ കുറെ സാധനം ഉണ്ടല്ലോ. എന്താണെങ്കിൽ മേത്തൊക്കെ ഉണ്ടാ വെബ് വെബ്. അയ്യനെ മേത്ത് മൊത്തമായി. കമ്പിളി പോയിട്ട് വന്നു പുഴു എടുക്കടേ ചേച്ചി. എടുത്തു എടുത്തു. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? വർഷത്തിൽ ഒരിക്കലോ? എന്തിന്നാണത്? പണ്ടാ മണ്ട് കൈ കൊണ്ട് തൊടരുതേ അതിലൊന്നും. ഗോട്ടിയല്ലടാ ഗോലി. അയ്യോ ഈ കഥപ്പ അങ്ങ് മേളിച്ചെന്നിട്ട് കാണണം. കുപ്പി വെള്ളം എടുത്താ താഴെ പോകുമ്പോ ജീവനുണ്ടെങ്കി നമുക്ക് എടുക്കാം. ഇതിലൂടെ ആന വരും അല്ലേ? അതെന്താ ആനയുടെ വഴിയാണോ ഇത്? എനിക്ക് എന്തിന്റെ കേടായിരുന്നു. അജി ഒരു ഒരു സ്പെക്സ് വെക്കണ ഈ വീഡിയോയില്. പന്നിയാ എവിടെ? പന്നി മാന്തിയതാണല്ലേ ഇത്. നമ്മുടെ ഒക്കെ അവിടെ എലി മാന്തിട്ട് പോകുള്. മുള്ളമ്പന്നി ആ അപ്പൊ ഒരു പണിയുണ്ട്. നമ്മള് മരത്തിനും നമ്മളേ വീണ് കഴിഞ്ഞാ താഴെ ഉണ്ടാ ഉരുണ്ടുരുണ്ട് ഞാൻ പോകും. വീണ് കഴിഞ്ഞാ പിന്നെ നേരെ പെട്ടിയിലേക്ക് വെക്കാനേ കൊള്ളുള്ളൂ. പോണോ പട്ടി കിതക്കണ നന്നായിട്ട് ടിപ് ടോപ്പ് ഒക്കെ ഇട്ട് വന്നിട്ടെ മലകയറുന്നു. ഇതാണല്ലേ നീ ഓരോ സ്ഥലത്തേലും ഇരിക്കാന്ന് പറഞ്ഞത്. നീ ഇരുന്നിരുന്ന് പോവാന്നാണോ പറഞ്ഞത്? ഇല്ലേ മുള്ളം വന്നില്ല. മുള്ള് കാണും. കൊള്ളാലോ ഈ സംഭവം. നല്ല ഭംഗിയുണ്ട് കാണാ. ഓ അമ്പരത്തി കേറാവോ? ഇവിടെ പൈപ്പ് വെള്ളം പൈപ്പ് വെള്ളം കുടിച്ചിട്ട് പോവും. എനിക്ക് അത്രക്ക് ദാഹിക്കണ. ആനയൊക്കെ വരുന്ന ഞാനവിടെ ഇരുന്ന് പറയാനുണ്ടോ?
ഞാൻ കിതച്ചു ഗൈസ്, കിതച്ചു മരിച്ചു. ഇനി മേലെ വരട്ടെ. ഇത് അമ്പലം കയറാൻ മേലേക്ക്. അയ്യോ ഞങ്ങൾ ലാസ്റ്റ് എത്തി. ഞാൻ പറഞ്ഞു പോലെ ഉച്ച കഴിഞ്ഞിട്ടും കയറിയാൽ മതിയെന്ന്. ഒരു മണിയായി, ഒരു മണിയാ. അപ്പൊ അന്തലിരുന്ന് എന്റെ അത്ര ചൂടില്ല. എന്നിട്ട് ഇതിൽ നിന്ന് ഫ്ലിപ്പ് അടിച്ചു പോകും. അകത്ത് കയറുവോ? അതാണ് വഴി, ഇതാണ്. അതിനോട് ആനക്ക് വേണ്ടി വെച്ചാണ്. ഓ, നമ്മൾ കണ്ടില്ല ആ മറ്റേ ചുറ്റി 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 അപ്പുറത്തോടെ അങ്ങനെ വന്നൊന്നും ചെയ്യരുത്. എന്റെ അമ്മ അന്യായ വ്യൂ. ഇവിടെ കോട മൂടാറുണ്ടോ? അങ്ങനെ ഇല്ലല്ലേ ഇവിടെ. എന്താണ്? അയ്യോ, ഒരു മണിയുടെ വെയിൽ ഇതേ അല്ല. പക്ഷെ നടന്നതിന്റെ കഥ ഇപ്പൊ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. അച്ചി കേറിട്ട് എങ്ങനെയുണ്ട്? ചവറ വെള്ളമുണ്ടല്ലോ. കണ്ണത്തില് വെള്ളം. ചോറ് നിന്നിട്ട് ഇറങ്ങിയത് നന്നായി. ഇല്ലെങ്കി ഇവിടുന്ന് തല കറങ്ങി ഊർന്ന് പോകായിരുന്നു. അതാണ് കാടും മലകളും. നമ്മുടെ പാലക്കാടിന് പനിയും തെങ്ങും. പനി എന്താണ്? പനിയും തെങ്ങും. പനിയും തെങ്ങും ഷാപ്പാണ് നിങ്ങളുടെ മെയിൻ? അതത് കോറിയാണ്. ഏതാണ്? അതാ മറ്റൊരു ഗുഹ പോലെ. ഓ, കോറിയില്ലേ? കോറിയ കണ്ടതിന് ഇപ്പുറത്ത്. ഇപ്പോഴും അവിടെ നിന്ന് പൊട്ടിക്കാറുണ്ടോ? ഞാൻ ചോദിച്ചിട്ട് ഇവിടെയൊക്കെ മുമ്പ് വലിയ മലയൊക്കെ ഉണ്ടായിരുന്നില്ലേ വേറെ? അതാണ് വീഴുമല. ആഴത്തൂരിൽ വരുമ്പോ കാണില്ലേ വീഴുമല? വീഴുമല മൂന്ന് മല ഞങ്ങൾ ഉണ്ട് വരല്ലേ. ആ രാത്രി കാണാൻ പറ്റുന്ന മല അല്ലേ. അതെന്ത് സാധനം ഇപ്പൊ കൂവിയത്? എവിടെ? ആ ശരിയാണ്, ആ ദിവസം ഉണ്ടല്ലേ. അന്ന് വന്നപ്പോ പാടത്ത് കണ്ടായിരുന്നു ഞങ്ങൾ കൊറേ മയില. അജി ഓർക്കുന്നുണ്ടോ എന്തോ? അത് മൊത്തം നോക്കൂ, മൊത്തം മരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഇത് മൊത്തം ചുറ്റി നോക്കിയോ, ഇതല്ലാണ്ട് ഒന്നും കാണില്ല. ഇതൊക്കെ ഇനി നശിക്കും, എത്ര വർഷങ്ങൾക്ക് ശേഷം ഇവിടേക്ക് ഇനി വീട് വരും. ആ അല്ല, ഒരു 10-15 വർഷം കഴിഞ്ഞാ എറണാകുളം പോലെ അതൊക്കെ. ശേ, അത് വേണ്ടായിരുന്നല്ലേ. എറണാകുളത്ത് അത് നോക്കിയാൽ ചാടിക്കഴിഞ്ഞാൽ അത് ബിൽഡിങ്ങിന് വണ്ടി കൊണ്ട ചവിളു. ഈ ഭംഗി ഇനി വേറെ കിട്ടാനുമില്ല. പുകയുണ്ട് എവിടെ? എന്തോ തീ പിടിച്ചു പോകുന്നു. തീ പിടിച്ചു എവിടെ? അതത് ഇവിടെ ഉണ്ട്, ലെഫ്റ്റ് സൈഡിലും ഉണ്ടായിരുന്നു. ഇവിടെ വലിയ ഫാക്ടറി ഒന്നും ഇല്ല അല്ലേ. ഈ സ്ഥലത്താണോ ഈ ചൂടുണ്ടെന്ന് പറഞ്ഞ എന്നിട്ട്? ആ പക്ഷേ ഏറ്റവും കൂടുതൽ ചൂടുള്ളത് പാലക്കാടല്ലേ. പക്ഷെ ഇത്ര മരം നിൽക്കുമ്പോ എങ്ങനെ ചൂട് വരുന്നത്? അല്ല അല്ല, അങ്ങനെ വരുമ്പോ എങ്ങനെ വരുന്നത്? അല്ല ഞാൻ പറയുന്നത് റോട്ടിലോട്ടൊക്കെ ഇറങ്ങി ചൂടായിരിക്കുവേ. ചൂടുണ്ട് പാലക്കാട് ജില്ല എന്നല്ലേ പറയുന്നുള്ളു, അല്ലാണ്ട് ഇന്ന സ്ഥലം ഇപ്പൊ കൊടുവായൂർ എന്ന് പറയുന്നില്ലല്ലോ. പാലക്കാട് ജില്ലയിൽ ആണ് ചൂട്. അല്ല പറയുമ്പോ പാലക്കാടാണ് ഏറ്റവും ചൂട് കൂടുതലുള്ള സ്ഥലം പറഞ്ഞിട്ട് ഇഷ്ടംപോലെ മരങ്ങളും. നമ്മളന്ന് വന്ന സമയത്ത് പിന്നെ കാറ്റുള്ളതുകൊണ്ട് മാത്രമാണ് ചൂട് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്നിരുന്നെങ്കിൽ ചൂടുണ്ടാവും. ഇവിടെ മഴ ഉണ്ടെങ്കിൽ നന്നായിട്ട് പെയ്യോ? അവിടത്തെ പോലെ തന്നെ പെയ്യോ? ഇപ്പൊ മഴ പെയ്ത് എന്ത് ചെയ്തു? ഇപ്പൊ മഴ പെയ്ത് ഇവിടെ ഇരുന്ന് മഴ കൊള്ളു. ഭഗവാൻ പറഞ്ഞു, ഞാൻ തന്നെ ഒരു കണക്കിന് അതിനകത്തിരിക്കും. നമ്മളത്ത ഇറങ്ങിയല്ലേ, റേഞ്ച് ഇല്ല കട്ടിയട. കോടാ മഞ്ഞ്.
ഒന്നും മറഞ്ഞു മറന്നു വെച്ചിട്ടില്ലല്ലോ, മുള്ളെടുത്തില്ലേ? ശേ, നീ മൂത്ര ഒഴിക്കാൻ പറ എടാ അജി, നീ താഴെ വരെ എത്തണ ഒരു പാട്ട് വെച്ച് നിന്നെ തലയാൻ അടിച്ചു വിളിക്കും. സൂക്ഷിച്ചു പോണേ ചേട്ട, ഇവൻ എനിക്കൊന്നും കോപ്പി റൈറ്റ് വാങ്ങിച്ചു തരും. അതെന്ത് കിളിയാണ് ഉച്ചെടുക്കണ? ഈശ്വര, ഉപ്പന ഉപ്പന ഇങ്ങനെയാണോ കരയണേ? സൂപ്പർ സ്ഥലം ഈ, ഭയങ്കര കാട് ഇരുട്ട്. എവിടെ ഇവിടെ? പക്ഷെ ഈ തണുപ്പത്താണ് പാമ്പ് വരുന്നത്. അന്യായ. ഇപ്പൊ മണി രണ്ടര, രണ്ടരയുടെ വ്യൂ പോയി കാണണം. മയില് ഉച്ച നേരത്തെ കേക്കുന്നുണ്ടായിരുന്നു. മൈന ഇങ്ങനെയല്ലോ, അത് ഓറഞ്ച് കളറില് ഇത് വരുന്നത് വേഴാമ്പലിനല്ലേ? അങ്ങനെയല്ല, ഇത്ര ഇത്ര ഉണ്ടാവുള്ളു, അത്ര ബ്രൗൺ കളറില് ബോഡി വന്നിട്ട് പീക്ക് ഓറഞ്ച് കളർ, ലൈറ്റ് യെല്ലോയിഷ് ഓറഞ്ച് വന്നാൽ അത് മൈന. ആ മാ മൈന മറ്റേതാണ്, സ്കൈ ബ്ലൂ ആണ് മൈന. സ്കൈ ബ്ലൂ അല്ലേ? മൈന സ്കൈ ബ്ലൂ എനിക്ക് ആകെ അറിയാവുന്ന മറ്റേ ഇപ്പോഴാണ്. ആ ഇല്ല ഇല്ല, സ്കൈ ബ്ലൂ പൊന്മാനാണ്. മൈന എന്ത് ഏതാണ്? ഞാൻ മറന്നുപോയല്ലോ. മാടത്തെ അറിയാം, മൈനയുടെ ഫേസ് ഇത് മറന്നുപോയി. മാടത്തെയും പാടും ചേട്ടൻ, ഓടരുത്, എടാ നിക്കട, എനിക്ക് പേടി വന്നി. ഇരുട്ട് പോവല്ലേ. ഈ ചെരുപ്പിട്ടണ്ടേ, താഴെ എത്തുമ്പോ രണ്ട് കാലും കൈയും കൂടി കെട്ടി. അതിപ്പഴ ഉപകാരം ഉണ്ടായത്. ഇവിടെ ആന വരും, ഇതിലൂടി ആന അങ്ങോട്ട് പോയിട്ട് ആന മേളിലേക്ക് വരും അല്ലേ, അമ്പലത്തിൽ വരും എന്നാണ് അജി പറയണത്. അജിക്ക് തന്നെ അറിയാം, അജി ശാസ്ത്രമാണ് പറയണമെന്ന്. അപ്പൊ ബാക്കിയൊക്കെ പറയണത് ആരാ? പട്ടി. എന്തോ ആ, പക്ഷേ ചിലപ്പോ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്യുള്ളൂ. ഫോട്ടോ എടുക്കണേട്ടെ, നമ്മളിവിടുന്ന് ഫോട്ടോ എടുക്കണം. എനിക്കിവിടുന്ന് മുള്ളമ്പന്നിയുടെ മുള്ള കിട്ടിയിട്ടുണ്ട്, ചെറിയ മുള്ള കിട്ടിയിരിക്കണേ. മുള്ളമ്പന്നി ഉണ്ട്, പിന്നെ ഇവിടെ പന്നി ഉണ്ട്, കാട്ടുപന്നി ഉണ്ട്, പിന്നെ വേറെ എന്താണ് അല്ലറ ചില്ലറ സാധനമൊക്കെ ഉണ്ടെന്നാണ് അജി പറയണത്. ഒന്നിനെയും കണ്ടിട്ടൊന്നും ഇല്ല. അടിപൊളി സ്ഥലം, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കലക്കം സ്പോട്ടാണ്. വെള്ളം കുപ്പി എടുത്തില്ല, പക്ഷെ അതിന് ക്ഷീണം ഇപ്പം ഇല്ല കേട്ടോ, മേളി കയറിയപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് താഴെ. സൂപ്പർ സ്ഥലം, നിറച്ച് മരങ്ങളാണ് അല്ലേ. എങ്ങനെ ഉണ്ടായിരുന്നു? ടയർഡായോ? ഇന്നൊരു കുത്തരട്ടെ, ഇതിൽ പോയിസൺ ഉണ്ട്, ഇതിൽ പോയിസൺ ഉണ്ടെന്നാണ് പറയണത്. അറിയില്ല, ഇപ്പം ഇല്ല, പോയിട്ടുണ്ടാവും അല്ലേ നനഞ്ഞ്. ഇപ്പം നമ്മൾ സുടിച്ചു വെക്കാം.
കഴിഞ്ഞ പ്രാവശ്യം അജിറ വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന കുറേ മറ്റേ ഇതില്ലേ മഞ്ചാടിക്കുരു, അതെൻ്റെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കണം. ഇതായിരിക്കും ഞാൻ എന്താണ് പറയണം എന്നാണ് കിടക്കുന്നത്. ബ്യൂട്ടിഫുൾ പ്ലേസ്. ഇനി എന്താ പരിപാടി? ഇനിയിപ്പോ വീട്ടിലോട്ടാണോ അടുത്ത സ്പോട്ടിലോട്ടാണോ എന്നറിയില്ല. ചായ കുടിക്കണം എന്തായാലും. അല്ലേ, നമ്മളിനി വീട്ടിലോട്ടാണോ അടുത്ത സ്പോട്ടിലേക്കാണോ? മീൻ അജി എന്ത് സ്ഥലമാണ്? ഒരു എട്ട് കളി കാണിച്ചു തരാം. കേരളത്തിലെ ആദ്യത്തെ, അയ്യോ ഞാൻ നമ്മളപ്പോ സ്പൈഡർമാൻ ആവേ. അത് ഓടി കാണുന്നുണ്ട്. സ്പൈഡർമാൻ പേടിച്ചു പോയതല്ലേ? ഇന്നലെ ഞാൻ ഗ്ലാസ്സിൽ കൂടി എന്നെ കണ്ടിട്ട് പേടിച്ചു പോലെ പോയി. ചാടി ക്യാമിലിരിക്കണല്ലേ പുള്ളിക്ക്. അപ്പൊ നമ്മള് മലമ്പുഴക്ക് പോകാനല്ലേ ഇവിടെ? മലമ്പുഴ അല്ലെങ്കിൽ മീനുള്ളിയും പറയും. മീനുള്ളിയനല്ലോ മീന. അവന് എന്തമ്പല പറഞ്ഞ മീന? മാരിയമ്മൻ കോവിൽ. സത്യം പറയല്ലോ, ഇപ്പൊ തന്നെ ടയർഡായിട്ടുണ്ട്. അല്ല എന്തായാലും ഇപ്പൊ ഒരു കുപ്പി വെള്ളം. മീൻകുളത്തി ഭഗവതി ക്ഷേത്രം പഴയകാവ് അവിടെയാണ്. അവിടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവിടെ പോണോന്നാണ് പ്ലാൻ. അറിയില്ല, പ്ലാൻ ചെയ്യട്ടെ. പ്ലാൻ ചെയ്തിട്ട് പോണേ. പ്ലാൻ അപ്പൊ പ്ലാൻ കഴിഞ്ഞില്ലേ? നമ്മൾ കാട് മല കടുമലയും താണ്ടി ഇപ്പഴാണ് ശരിക്കും താണ്ടി പോകുന്നത് കേട്ടോ. നമ്മളിപ്പ ഇങ്ങോട്ടല്ലേ, മലമ്പുഴ ഡാമിലേക്കല്ലേ. മലമ്പുഴ അമിതിനെ കണ്ട് പറഞ്ഞിട്ട് പോവാ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ മലമ്പുഴ ഡാമിലേക്ക് പോവാണ്. അപ്പൊ അവിടുത്തെ കാഴ്ച കാണാം. ഇനിയിപ്പോ അടുത്ത് അവിടുത്തെ കാഴ്ച കാണാം അല്ലേ? രാത്രി വരുവുള്ളൂ, കാരണം 6 മണി കഴിഞ്ഞ അവിടെ എന്തോ ലൈറ്റ് ഒക്കെ ഇടും. അപ്പൊ ലൈറ്റ് ഒക്കെ കാണാന്നാണ് അജിയുടെ പ്ലാൻ. അപ്പോ അങ്ങനെ ഞാൻ എന്റെ ഫോണിൽ ചാർജ് ഇല്ല. ഇപ്പൊ ഞങ്ങള് കോട്ടമലയിലൊക്കെ കേറി ഭയങ്കര ഇതായി. അപ്പൊ ഞാൻ ഫോണൊക്കെ കുത്തിയിട്ടെ. മിഥുനെ കണ്ട് പറഞ്ഞിട്ട് പോവാ അല്ലേ? മിഥുൻ വന്നല്ലേ കുട്ടി പറഞ്ഞത്? ഇവിടെ ഭയങ്കര മഴ പെയ്തിട്ടല്ലേ. മഴ പെയ്തിട്ട് ഭയങ്കര കുണ്ടും കുഴിയും കല്ലും. റോഡായിട്ടില്ല ഇവിടെ ശരിക്കും. ഇവിടെ റോഡ് എല്ലാരും നടന്ന് നടന്ന് റോഡാക്കിയതാണ് അല്ലേ അജി? അല്ലേ ഇത് നടന്ന് നടന്നാക്കിയതല്ലേ? ആണാണ് അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ നടന്ന് നടന്ന് നടന്നല്ല, വണ്ടിയില് പേടിക്കണ്ട. നാളെ എനിക്കും ഡൗട്ട് ഉണ്ട് അടി ഇടിക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ കാട്ടിൽ നിന്ന് ഇറങ്ങി. കാട്ടിൽ നിന്നല്ലോ അവിടെ നിന്ന് ഇറങ്ങി. ഓ ഇപ്പഴാണ് കേട്ടോ വെട്ടം കാണുന്നത്. മേളിൽ മലയിൽ കയറി വെട്ടം കണ്ടതാണ്. മല ഇറങ്ങി സെറ്റായി. യെസ്, അങ്ങനെ ഞങ്ങൾ ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ് മലമ്പുഴ ഡാം അല്ലേ. ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ആരൊക്കെ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്? സോനു പോയിട്ടുണ്ടോ? ഞാനും പോയിട്ടുണ്ട്. 9ാം ക്ലാസ് വെച്ചോ 10ാം ക്ലാസ് വെച്ചോ പഠിച്ചോണ്ടിരുന്നപ്പോ ആണല്ലേ. അജി പോയിട്ട്? ആ അജി പോയിട്ടില്ലേ? ഞാനോർത്ത് പോയിട്ടുണ്ടെന്ന് പറയാം. അതാ ഞാൻ പറയാൻ വന്ന, അജി പിന്നെ ഇവിടെ കിടക്കണല്ലേ. അജി പോയിട്ടില്ല, ചേട്ട പോയിട്ടില്ല അല്ലേ. പോടാ 10-20 പ്രാവശ്യം പോയിട്ടുണ്ടാവില്ലെന്ന്. 23 കിലോമീറ്റർ ഉണ്ട്. 39. ആ ഒരു 3/4 മണിക്കൂർ. തുമ്മി ഒരു പരുവാണല്ലോ എന്റെ അമ്മേ. തുമ്മല് പിടിച്ചാ ഇനിയിപ്പോ ശരിക്കും കൊറോണ പോസിറ്റീവ് ആയെന്ന് പറഞ്ഞാൽ ലീവ് എടുക്കേണ്ടി വരുമോ? ഇപ്പൊ മുമ്പത്തെ പോലെ പെട്ടെന്ന് കിട്ടത്തില്ല റിസൾട്ട്. ആ ഓക്കെ ഓക്കെ. നമ്മൾ കല്യാണ വീട് ഞങ്ങൾ അമിച്ചു തരാം.
ഇതാണ് കല്യാണ വീട്. നമ്മൾ ഇറങ്ങണില്ലല്ലോ അങ്ങോട്ട്. വേണ്ട, തുമ്മൽ പിടിച്ച്. ഇനിയിപ്പോ ഫോൺ കുത്തിരണം. മിഥുനോട് പറഞ്ഞിട്ട് വേണം ഞങ്ങക്ക് ഇവിടെ പോവാൻ. മലമ്പുഴ ഡാമിൽ പോവാൻ. ഇതൊക്കെ കാണിച്ചരാട്ടോ. പിന്നെ മോനെ അതിൽ ആരെങ്കിലും ഒന്ന് വെള്ളം വാങ്ങിച്ചിട്ട് വന്ന്. കാരണം അതിലെടുത്തോണ്ട് കേട്ടോ. പിന്നെ എല്ലാരും ടയേർഡായി. ഒന്ന് കേറിയപ്പോ ടയേർഡായി. ഇറങ്ങിയപ്പോ കുഴപ്പമില്ലായിരുന്നല്ലേ. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മള് സെറ്റ് ആയത്.